അതൊക്കെയുണ്ട്. ആ അവിടുത്തെ ഒരു ചടങ്ങ് എങ്ങനെയാന്ന് ചോദിച്ചാല് രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് സൗപർണയിൽ പോയി കുളിച്ച് അമ്പലത്തിൽ നടയിലോട്ട് വന്ന് കണ്ണു അടച്ച ഒറ്റ ഇരുപ്പാ. മനസ്സ് ദേവി അമ്മയെ നാരായണ, ദേവിയും നാരായണ, ഭദ്രയും നാരായണ, ലക്ഷ്മി നാരായണ എന്ന അക്ഷരലക്ഷങ്ങൾ ജപിക്കും. അങ്ങനെ ജപിച്ച് ജപിച്ച് അങ്ങ് പരബ്രഹ്മത്തിൽ ലയിക്കും. പക്ഷേ ഇടയ്ക്ക് മനസ്സൊന്ന് ചഞ്ചലപ്പെട്ട് കേട്ടോ, ചില സമയത്ത് സരസ്വതിയുടെയും പാർവതിയുടെയും ഭാവങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് ലക്ഷ്മി ദേവി മാത്രം മുന്നിൽ വരും. പിന്നെ ആ ലക്ഷ്മിക്ക് രൂപം ഉണ്ടാകും. ആ രൂപം ഈ ലക്ഷ്മിയുടെ. അയ്യോ പറയാൻ മറന്നു, ഇതെന്റെ പാട്ട് സാറാ. വിഷ്ണു വിഷ്ണു വിഷ്ണു, ഇത് അങ്കിളിന്റെ മകനാ സുധിയേട്ടൻ. നേരത്തെ കണ്ടിട്ടുണ്ട്. എനിക്കെങ്ങനെ എന്നെ അറിയാം? നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. ഏയ് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാ ഞാനല്ല, വേറെ ആരെങ്കിലും ആയി. അല്ല അല്ല, അത് സാറ് തന്നെയാ, എന്റെ മുമ്പിലുണ്ട്. അല്ല അന്ന് ആ കാറില്. കാറില്? കാറില്? കാറില് എവിടെ വെച്ച? കാറിന്റെ അകത്ത് വെച്ച്. ഏത് കാറില്? സാർ എന്നാ മൂവാൻ പോയൊന്നില്ലായിരുന്നു? അന്ന് തൊഴാൻ വന്നു. ആ ശരി ശരി, ഞാനേ എന്റെ ഫ്രണ്ടിന്റെ കാറില മൂവാമ്പിയ പോയത്. ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ സാറിനെ കണ്ടു. നിങ്ങളെ പാട്ട് പാടി, പാട്ട് പാടി, കുട്ടിയെ പാടി. ഇല്ല പാട്ടില്ല, എന്റെ ത്രോട്ട് അത്ര ശരിയല്ല. അല്ല അല്ല, പാടി പാടി ശരിയായി. ആ പാടുമ്പോ ശരിയാവും. സാറേ, സാറിന്റെ പ്രസാദം. അതെ വേണ ഇവിടെ, അത് നിങ്ങൾക്ക് കൊള്ളാം. കലാകാരന്മാർക്ക് ത്രോട്ടിന് നല്ല കടുവായ പിടിക്കുന്ന കിടുവയോ. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. യു ആർ വെൽക്കം. ഇതെന്റെ കടമയല്ലേ തമ്പുരാട്ടി. എന്തായാലും വിഷ്ണുവിനെ കണ്ട് പേടിച്ചത്? അത് പിന്നെ ഞങ്ങളൊരു വല്ലാത്ത സ്ഥലത്ത് വെച്ചൊന്ന് മീറ്റ് ചെയ്തു. വല്ലാത്ത സ്ഥലോ? അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും. പറയാൻ കൊള്ളാത്ത സ്ഥലോ? അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും പറയാൻ പാടില്ലാത്ത സംഗതികളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. തൽക്കാലം തമ്പുരാട്ടി അതറിയണ്ട, ഞാൻ പോയിട്ട് പിന്നെ വരാം. വിഷ്ണു വിഷ്ണു. ഹലോ വിഷ്ണു ഭായ്. ഇതാണ് സുധാകരൻ സാറ്. എടോ, ഒറ്റയ്ക്കൊരു കമ്പനി ഇല്ലാതെ എങ്ങനെ ഇതിനകത്ത് കഴിച്ചു കൂട്ടുന്നു? നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ. എനിക്ക് തന്നെ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു, അതാ ഞാൻ വന്നേ. ഇവിടെ വെച്ച് കണ്ടപ്പോഴോ അതോ അവിടെ വെച്ച് കണ്ടപ്പോഴോ? ഓടാ കാണാം സാർ. പറഞ്ഞു ഇരിക്കണ സാർ. എടോ, നമുക്കിന്നൊന്ന് കൂടിക്കളെ. അയ്യോ ഞാൻ മദ്യപിക്കാറില്ല. അത് കാണാം, താ മദ്യപിക്കില്ല എന്ന് പറഞ്ഞത് കള്ളം. സത്യമായിട്ടും. ഓഹോ, അപ്പൊ പിന്നെ തനിക്ക് എന്തിലാ ഇൻട്രസ്റ്റ്? അത്താഴ പ്രസംഗിക്കാനാ സാറേ. വല്ലോൻ രണ്ട് സംഗീതം പറഞ്ഞു കൊടുത്ത് ആ കുഞ്ഞിന്റെ കണ്ണൊന്ന് തെളിയിക്കണം. എനിക്കും പിഴയ്ക്കണം, അത്രേ ഉള്ളൂ. ആ അതൊക്കെ പോട്ടെ, എനിക്ക് തന്നോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ സാർ? പലയിടത്ത് വെച്ചും പല മോശപ്പെട്ട സിറ്റുവേഷനിലും ചിലപ്പോ പല പെമ്പിള്ളേരുടെ കൂടെയും തന്നെ ഇനിയും കണ്ടത് വരും. അതൊന്നും ഇവിടെ പറഞ്ഞ് നാറ്റിക്കാതിരിക്കുക. ഇത്രയും റിക്വസ്റ്റ്, മനസ്സിലായോ? ഇനിയും ഉണ്ട്. ആ ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം തനിക്കറിയാമല്ലോ. അവളുടെ മുമ്പിലും എന്റെ ഇമേജ് മോശമാക്കരുത്. ഇനി അതല്ല, അങ്ങനെ ചെയ്തേ അടങ്ങുമെങ്കിൽ ഞാൻ മഹച്ചേട്ടയാ, തെണ്ടിയാ, ആലവലാതിയാ, വെറുതെ തടി വിടക്കാക്കൾ എന്റെ വിഷ്ണു. സുധാര സുധാര, ഇവന്റെ പോത്തിന് സ്വാഭാവം ഇനിയും വിട്ടുമാറിയിട്ടില്ലേ? എന്തുറക്കമാണായത്? ഏ ഇവന് കഥ തുറന്നിട്ട് അവിടെ പോയി. സുധേ ചേടാ, ഇവന്റെ വെട്ടിപ്രമാണമൊക്കെ എവിടെ പോയി? മോനെ സുധേ, പ്രിയപ്പെട്ട അച്ഛന്, എനിക്ക് ഈ നാടകം കളിക്കാൻ വയ്യ. അച്ഛന്റെ ഇമേജ് രക്ഷിക്കണമെങ്കിൽ വേറെ വഴി നോക്ക്. ഇനി ലക്ഷ്മി തമ്പുരാട്ടിയല്ല ക്ലിയോപാട്രയാണെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്ന ചില ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ലിമിറ്റ്സ് ഒക്കെ താണ്ടി ഞാൻ പോകുന്നു. ഗുഡ് ബൈ. തമ്പുരാട്ടി അങ്ങനെ ശരിക്കും പറഞ്ഞ വല്യമ്മേ? നിന്റെ വല്യമ്മ ആവാനുള്ള പ്രായമൊന്നും എനിക്കില്ല. വല്യമ്മ അല്ല, അമ്മ അമ്മ.
സാധാരണ സുതാരം വന്നാ എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടേ പോവാറുള്ളൂ. ഇത്തവണ അത് ഉണ്ടായില്ല. അതെ, നിന്റെ സാമർത്ഥ്യം നാ തമ്പുരാട്ടി പറയുന്നത്. അയ്യോ, ഇനി ഇതേപോലെ എത്രയോ സാമർത്ഥ്യങ്ങൾ കാണാൻ കിടക്കുന്നു. ആ, നീ വലിയ സാമർത്ഥ്യം ഒന്നും കാണിക്കണ്ട. മര്യാദക്ക് സംഗീതം അങ്ങോട്ട് പഠിപ്പിച്ചാ മതി. അത് പിന്നെ അത്രയല്ല ഉള്ളൂ. ഇത്തിരി നൃത്തം, ഇത്തിരി സംഗീതം. കല്യാണത്തിന് മുമ്പ് അരങ്ങേറ്റം കൂടി നടത്തി കാണണമെന്നാ എന്റെ ആഗ്രഹം. അതിന് നീ ഉത്സാഹിച്ച് പിടിക്കണം. ഉത്സാഹിക്കാം. അപ്പോ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ റിസീവർ ഒക്കെ പോയിക്കോളും അല്ലേ? പിന്നെ പോകാണ്ട് അയാൾ എന്താ കല്യാണം കഴിച്ചു ഇവിടെ കുടിപാർക്കാനാ? അല്ല, കല്യാണം കഴിച്ച് ലക്ഷ്മി തമ്പുരാട്ടി വേറൊരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ്. അല്ല, വേറൊരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ്. വേറൊരു കൈ ചെന്ന് പെടുന്നതിന് മുമ്പ് നിനക്ക് എന്താണ് പെട്ടത്? കുരുത്തം കെട്ടവനെ അനാവശ്യം പറയുന്നു. അയ്യോ, അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്. തമ്പുരാട്ടിക്ക് മനസ്സിൽ പിടിച്ചു പോയ കരവഴുവായിട്ട് എനിക്ക് കുറച്ച് ഭൂമി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് പറഞ്ഞു പോയതാ. ഇത്രേ ഉള്ളോ? ആഹാ, ഇവിടെ കരം കൊടുത്ത് മുടിഞ്ഞിരിക്കുക. പിന്നെയാണ് നിനക്ക് കരമൊഴിവായിട്ട് ഭൂമി. അമ്മേ, ഞാൻ ഒന്ന് പറയുന്നു, ഒന്ന് കേക്കണേ. അല്ല, കൊറേ നേരമായല്ലോ എന്റെ പുറകെ നടന്ന് ചിണുങ്ങുന്നു. എന്താ കാര്യം? അല്ല, നമുക്ക് അരങ്ങേറ്റം നടത്തണ്ടേ? നടത്തണം. അതിനൊരു ദൈവാനുഗ്രഹം ഒക്കെ വേണ്ടേ? വേണം. നിനക്ക് എന്ത് ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാടാ തെണ്ടി നീ ഇവിടെ വന്നത്? ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാ ആ കുഞ്ഞി വലിയ കുടുംബത്തിൽ ഒന്ന് പറഞ്ഞത്. മാറാങ്ങോട്ട്. അതല്ലമ്മേ, എന്നാലും ഒരു ദേവീ സന്നിധി പോയി എനിക്കൊരു ദക്ഷിണ, അത് ഒരൊറ്റ രൂപ മതി. പുറത്തോ? അത് നടക്കത്തില്ല. കൊച്ചിനെ പുറത്തു കൊണ്ടുപോകാൻ പറ്റത്തില്ല. അയ്യോ, അതല്ല, അതിവിടുത്തെ റൂളാ. ഞാൻ പറയുന്നു, തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. നിനക്കിപ്പോ എന്താ വേണ്ടത്? ഒരു വെള്ളി രൂപ, അത് ഞാൻ തരാം. പിന്നെ ദേവി, അതിവിടെ പരദേവതയുണ്ട്, പോയി തൊഴുതോ. മാറങ്ങോട്ട്. അമ്മ, ഈ പരദേവത എന്നൊക്കെ പറഞ്ഞ ഈ ഒരു ലൊക്കാലിറ്റി മാത്രം ഒതുങ്ങിക്കുന്നല്ലേ? സംഗീതം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പരന്ന് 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 അതിനൊരു ലോക്കൽ ദേവി എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല. ജാനമ്മേ, അരങ്ങേറ്റം നടത്തണമെങ്കിലേ എല്ലാം ഭംഗിയായിട്ട് പഠിക്കണ്ടേ? പഠിക്കണം, പഠിച്ചോ. അതിനല്ലേ ചെല്ലും ചെലവും കൊടുത്ത് അവനെ അവിടെ താമസിപ്പിച്ചിരിക്കുന്ന. അതല്ല, അതിനൊക്കെ ഒരു ഗുരുത്വവും ദൈവാനുഗ്രഹം ഒക്കെ വേണ്ടേ? വേണമല്ലോ, അത് കുഞ്ഞിന് ധാരാളം ഉണ്ടല്ലോ. ഉണ്ട്. എന്നാലും ആ വിഷ്ണുവിനൊരു ഗുരുദർശനം കൊടുക്കണ്ടേ? എട കള്ള തിരുമാലി, അവൻ എന്നോട് പറയുന്നതിന് മുമ്പേ അതിവിടെ പറഞ്ഞോ? അവനെ ഞാൻ ഇന്ന് കൊല്ലും. വേണ്ട ജാനമ്മേ, എന്റെ ഒരു ആശയ, എത്ര കാലം എന്നെ ഇങ്ങനെ പൂട്ടിയിട്ട് വളർത്തുക? എന്റെ പൊന്നു മോളെ, വേണ്ട. ആ റിസീവർ അറിഞ്ഞ കൊല്ലും. മോളെയല്ല, എന്നെ. അങ്കിൾ അറിയില്ലെന്നേ, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, നല്ല ദിവസാന്നാ വിഷ്ണു പറഞ്ഞ്. വിഷ്ണുവിനെ ഒന്നും പറയല്ലേ ജനമേ, നമുക്ക് പുറത്തു പോവാം. കുഞ്ഞേ പ്ലീസ്. ആ മറ്റു രണ്ട് കുരങ്ങന്മാരില്ലേ ഇവിടെ, നടനും ശേഷപ്പനും, അവന്മാരെ എങ്ങനെ ഒതുക്കും? എങ്ങനെ ഒതുക്കൂടെ കുരങ്ങ? അതൊക്കെ ഞാൻ ഒതുക്കിക്കൊള്ളാമേ. ശ്രുതിലയമേ നീ ജനകുലുക്കാത്ത ശങ്കര ഭരണമോ ശങ്കരാ. ശങ്കരാന്ന് വിളിക്കുമ്പോഴാണോ വിഷ്ണു വരുന്നത്? അല്ല സാർ, എനിക്കൊരു ഡൗട്ട്. എനിക്കും ആ ഡൗട്ട് ഉണ്ട്, പക്ഷേ നിന്നെ കുറിച്ചാണ്. കുറെ കാലമായി എനിക്കത് തുടങ്ങിയിട്ട്. അയ്യോ, അതല്ല സാർ, ഈ ശിവ ശ്രീകൾ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥമാ ഇംഗ്ലീഷ് മാക്രോട് പോയി ചോദിക്കേ. അയ്യോ, അർത്ഥമല്ല, വിസ്കി വിസ്കി. ആ നല്ല വിസ്കിയാണ് സാർ. അത് ഉഗ്രനല്ലേ? പട്ടച്ചാരായം പോലും മോന്താൻ വകയില്ലാത്ത നീ എന്തിനാടാ വിസ്കിയുടെ കാര്യം അന്വേഷിക്കുന്നത്? തളാങ്കു തരികട തോമേ. അതല്ല സാർ, ഒരെണ്ണ എന്റെ കൈ തടഞ്ഞിട്ടുണ്ട്. സത്യം തന്നെ. എങ്ങനെ നടന്നു? ആ റിസീവർ സാറിന്റെ മോനെ എനിക്ക് തന്നതാ.